പ്രിയപ്പെട്ടവരെ, വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാനിന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു കാര്യമായിട്ടാണ്. നമ്മുടെ പള്ളികളിൽ നമ്മൾക്ക് കാണാറുണ്ട് ഒരുപാട് ഡിജിറ്റൽ ക്ലോക്കുകളെ കുറിച്ച് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നതിന് മുന്നേ എങ്ങനെയാണ് ഇതിൻ്റെ ടൈം സെറ്റ് ചെയ്യാന്നതിനെ കുറിച്ച്. അപ്പോൾ ഒരുപാട് ആളുകൾ ആ വീഡിയോ കാണുകയും അത് ഒരുപാട് അഭിപ്രായങ്ങൾ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. വളരെയധികം സന്തോഷം. എന്നാൽ അത്തരമൊരു ഡിജിറ്റൽ ക്ലോക്ക് തന്നെ നമ്മൾ പരിചയപ്പെടുത്താൻ പോവുകയാണ്. നമുക്കറിയാം, നമ്മുടെ പള്ളികളിലൊക്കെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു വെറൈറ്റി സ്റ്റൈലുകളിലുള്ള ഒരുപാട് ഡിജിറ്റൽ ക്ലോക്കുകൾ നമ്മൾ കണ്ടിട്ടുണ്ടാകും. പക്ഷേ വയനാട്ടിൽ ആദ്യമെന്ന് തന്നെ പറയാൻ പറ്റുന്ന രീതിയിൽ ഒരു ഡിജിറ്റൽ ക്ലോക്ക് നമ്മുടെ പള്ളിയിലേക്ക് മേടിച്ചു. അപ്പോൾ അതിനെക്കുറിച്ചാണ് വീഡിയോയിലേക്ക് അവർക്കും ഹൃദ്യമായ സ്വാഗതം. നമുക്ക് അൺബോക്സിങ്ങിലേക്കും അതുപോലെ മറ്റു കാര്യങ്ങളിലൊക്കെ കടക്കാം. ഇതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇത്തരം ഡിജിറ്റൽ ക്ലോക്കുകൾ മേടിക്കണമെന്ന് ആഗ്രഹമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മേടിക്കാൻ സാധിക്കുന്നതുമാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിലാണ് നമ്മുടെ പ്രൊഡക്റ്റ് എത്തിയിട്ടുള്ളത്. നമുക്ക് അൺബോക്സ് ചെയ്ത നിലയിലാണ് എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു ചാർജറാണ് ഇതിനൊപ്പം വന്നത്. അതുപോലെ ഒരു റിമോട്ട് കൺട്രോളും ഇതിനൊപ്പം വന്നിട്ടുണ്ട്. സാധാരണയായിട്ട് നമ്മുടെ ഡിജിറ്റൽ ക്ലോക്കുകളിൽ നമുക്ക് സെറ്റ് ചെയ്യാനുള്ള ബട്ടണുകൾ അതിൻ്റെ മുകളിൽ തന്നെയാണ് ഉള്ളതെങ്കിലും ഈ ഒരു ഒരു പ്രൊഡക്റ്റിൽ അങ്ങനെയല്ല ഉള്ളത്. സെറ്റ് ചെയ്യാനുള്ള റിമോട്ട് കൺട്രോളാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാൻ പറയുന്നത് ഇതൊരു മൊബൈലിൻ്റെ രൂപത്തിലാണെന്നാണ് മനസ്സിലാക്കുന്നത്. നമുക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും, ഒരു വലിയൊരു സ്മാർട്ട് ഫോണിൻ്റെ രൂപത്തിൽ തന്നെയാണ് ഇതിൻ്റെ സംഭവങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് കറണ്ടിലേക്കൊന്ന് കണക്ട് ചെയ്ത് നോക്കാം. കണക്ട് ചെയ്തപ്പോൾ തന്നെ കാര്യങ്ങളൊക്കെ ക്ലിയറായി തെളിഞ്ഞ് വരുന്നുണ്ട്. കുറച്ച് തെളിച്ചം കുറവുണ്ട് എന്നുള്ളൊരു സംശയമാണ്. പക്ഷെ അത് ഒക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ബ്രൈറ്റ്നസ് കൂട്ടാനുള്ള ഒരു ബട്ടൺ ഇതിലുണ്ടെന്ന് തോന്നുന്നുണ്ട്. അതെ, ബ്രൈറ്റ്നസ് കൂടിക്കൂടി വരുന്നുണ്ട്. ഇതിൽ ഒരുപാട് ബട്ടണുകളുണ്ട്. ടൈം, ഡേറ്റ്, അപ്പ്, ഡൗൺ, സെറ്റ്, ഹിജിരി, ഇംഗ്ലീഷ്, അസാൻ, ഇക്കാമ, TSV, ഫിക്സ്, എക്സ്ട്രാസ്, ഒരുപാട് സംവിധാനങ്ങൾ ഇതിൽ ഈ റിമോട്ട് കൺട്രോളിൽ തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് സെറ്റ് ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ ഇതിലിപ്പോൾ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഈ ഒരു റിമോട്ട് കൺട്രോൾ മാത്രം വെച്ച് ഇതിന് മുകളിൽ വേറെ ബട്ടണുകളോ കാര്യങ്ങളൊന്നുമില്ല. ഈ ഒരു ലേഔട്ടിൽ തന്നെയാണ് കാര്യങ്ങളുള്ളത്. ഇതാണ് ഏറ്റവും ക്വാളിറ്റിയിൽ നമുക്ക് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ലേഔട്ട് കാര്യങ്ങളൊക്കെ. ഇതിലെല്ലാ കാര്യങ്ങളും ഉണ്ട്. ഫജർ, അതുപോലെ തന്നെ അതിൻ്റെ നേരെ അറബിയിൽ എഴുതിയിട്ടുണ്ട്. അതുപോലെ ബാങ്ക്, ഇഖാമത്ത്, അതുപോലെ ഇവിടെ ഒരു നല്ലൊരു ലേഔട്ട് കാണാൻ പറ്റും. അള്ളാഹു മുഹമ്മദ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അതുപോലെ ടെമ്പറേച്ചർ, അതുപോലെ പെരുന്നാൾ നിസ്കാരം, സൺറൈസ്, തറാവീഹ്, ജുമുഅ, ഒരുപാട് സംഭവങ്ങൾ ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഒരു ബട്ടൺ നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ ഐഫോണിലൊക്കെ ഉള്ള പോലെ ഒരു മെനു ബട്ടൺ പോലെ ഒരു ബട്ടൺ അവിടെ കാണാൻ പറ്റും. ഈ കാണുന്ന ബട്ടന് എനിക്ക് തോന്നുന്ന ബീപ്പ് സൗണ്ട് ഉണ്ടാക്കുന്ന, അലാറം ഉണ്ടാക്കുന്ന ആ ഒരു സംഭവമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഈ ഒരു സാധനത്തിൻ്റെ പ്രത്യേകതകൾ. മറ്റുള്ള പ്രത്യേകതകളൊക്കെ നമുക്ക് ഉപയോഗിച്ച ശേഷം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയോട് പറയാനുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മറ്റുള്ള സുഹൃത്തുക്കൾക്ക് കൂടി അയച്ചു കൊടുക്കുക. പറയാനുള്ളത്, ഇതുപോലുള്ള സാധനം വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇതിൻ്റെ ലേഔട്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞു. ഇത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള ക്ലോക്കിന് വരുന്ന വിലയൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിലും ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. അല്ലെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ വിളിക്കുകയും ചെയ്യാം. മറ്റുള്ള കാര്യങ്ങൾ എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.